എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ. കാർഷിക രംഗത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സാധ്യതകൾ, പരമ്പര നാലാം ഭാഗം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ഈ പരമ്പരയിൽ പ്രാഥമിക മത്സ്യ സംസ്കരണ രീതികളും ശീതീകരണ വിദ്യയും എന്ന വിഷയത്തിൽ സംസാരിക്കുന്നു കേരള സമുദ്ര പഠന സർവകലാശാല അഥവാ കുഫോസിലെ മത്സ്യ സംസ്കരണ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷൈനി കെ. മത്സ്യം വളരെയധികം വിപണി മൂല്യമുള്ള ഒരു ഉൽപ്പന്നമാണ്. പ്രത്യേകിച്ചും നമ്മൾ മലയാളികൾക്ക് ഇത്രയും വലിയൊരു തീരദേശത്തിന്റെ സാന്നിധ്യവും മത്സ്യലഭ്യതയും കാരണം നമ്മൾ പൊതുവെ മലയാളികൾ മത്സ്യം നന്നായി ഉപയോഗിക്കുന്നവരാണ്. വളരെ രുചികരമായതും വളരെ പോഷകപ്രദമായതുമായ ഒരു ഭക്ഷ്യവിഭവം തന്നെയാണ് മത്സ്യം. അതിലുള്ള പ്രോട്ടീൻ ആണെങ്കിൽ ഏറ്റവും ലളിത ഘടനയുള്ള പ്രോട്ടീനാണ്. അതിലുള്ള അമിനോ ആസിഡൊക്കെ വെൽ ബാലൻസ്ഡ് ആണ്. നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള, ആഗിരണം ചെയ്യാൻ എളുപ്പമുള്ള തരത്തിലുള്ള പ്രോട്ടീനാണ്. അപൂരിത കൊഴുപ്പുകൾ ഒരുപാടുണ്ട്. ഇത്തരം അപൂരിത കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോള് കുറയ്ക്കാനും ശരീരത്തിലെ പൊതുവെ ഹൃദയത്തിന്റെയും രക്തക്കൊഴലിന്റെയൊക്കെ ആരോഗ്യം നിലനിർത്താനും അത്യാവശ്യമാണ്. പിന്നെ തലച്ചോറിന്റെ ഓർമ്മ അത് നിലനിർത്താനുള്ള, അല്ലെങ്കിൽ പ്രായാധിക്യം മൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പലതരം ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളും നിയന്ത്രിക്കാനും ഒഴിവാക്കാനും, അത്തരം പല കാര്യങ്ങൾക്കും മത്സ്യത്തിന്റെ ഭക്ഷ്യോപയോഗം നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. തൈറോയിഡ് ഹോർമോണിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം മത്സ്യത്തിന്റെ ഉപയോഗം നമ്മളെ ഇത്തരം പല ആരോഗ്യകരമായി നിലനിർത്താനും നമുക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇതേ മത്സ്യത്തിന് തന്നെ ഏറ്റവും വിപണി മൂല്യമുള്ളതും ഇത്രയും രുചികരമായ മത്സ്യവും ഒരു ഭക്ഷ്യവിഭവമാണെങ്കിൽ പോലും അത് ഏറ്റവും പെട്ടെന്ന് തന്നെ കേടുവരുന്ന ഒരു തരം ഭക്ഷണം തന്നെയാണ്. ഉദാഹരണത്തിന്, നമ്മൾ അരി, ഉണക്ക പയർ, പരിപ്പ് വർഗ്ഗങ്ങൾ ഇതൊക്കെ നമുക്ക് സാധാരണ താപനിലയിൽ നമുക്ക് ആഴ്ചകളോ മാസങ്ങളോ സൂക്ഷിച്ചു വെക്കാൻ പറ്റും, നന്നായി പാക്ക് ചെയ്ത് വെച്ചാൽ. പക്ഷെ മത്സ്യം പിടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മളൊരു ഐസോ ഇടുകയോ അല്ലെങ്കിൽ ഫ്രീസ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ലെങ്കിൽ അത് മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് തന്നെ ചീഞ്ഞ് അതിന്റെ ഉപയോഗം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഒരുപാട് വഴികളുണ്ട്. ഇങ്ങനെ മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് ഉപയോഗ സാധ്യത നഷ്ടപ്പെടുന്ന മത്സ്യത്തിനെ വേണ്ട രീതിയിൽ സംസ്കരിച്ചാൽ നമുക്ക്, ഇപ്പം ഐസ് ഇട്ടിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് അതിന്റെ സൂക്ഷിപ്പ് കാലാവധി നമുക്ക് കൂട്ടാൻ പറ്റും. ശീതീകരിച്ച് നമ്മൾ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ അത് നമുക്ക് ആറുമാസമോ ഒരു വർഷമോ വരെ നമുക്ക് നന്നായിട്ട് സൂക്ഷിച്ചു വെക്കാൻ പറ്റും, ഇത് വേണ്ട രീതിയിൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ. അപ്പം മത്സ്യത്തിന്റെ സംസ്കരണം, ശാസ്ത്രീയമായ സംസ്കരണം, ഉപയോഗം, കൈകാര്യം ചെയ്യൽ, അതൊക്കെ വളരെ വളരെ പ്രധാനമാണ്. അതല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വിപണി മൂല്യം നഷ്ടപ്പെടും. അത്തരം മത്സ്യം കഴിച്ചു കഴിഞ്ഞാൽ പലതരം ഭക്ഷ്യ വിഷബാധ ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒഴിവാക്കാൻ നമ്മൾ ശാസ്ത്രീയമായ സംസ്കരണ രീതികൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ പിടിക്കുന്ന മത്സ്യത്തിലുള്ള സൂക്ഷ്മാണുക്കൾ, അതിന്റെ തോതും അത് ഏത് തരത്തിലുള്ളതാണെന്നനുസരിച്ചിട്ടും ഇരിക്കും അതിന്റെ ഗുണനിലവാരം. അതായത്, പെട്ടെന്ന് നമുക്ക് രോഗം വരുത്തുന്ന തരത്തിലുള്ള ചില പതോളജിക്കൽ മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. അത്തരം സൂക്ഷ്മാണുക്കൾ കൂടുതലുള്ള മത്സ്യമാണെങ്കിൽ അത് പെട്ടെന്ന് കേടാവാം. അത്തരം മത്സ്യങ്ങളുടെ ഉപയോഗം നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുത്താം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഈ മത്സ്യം പിടിക്കുന്ന വെള്ളം അല്ലെങ്കിൽ അതിന്റെ ആവാസ വ്യവസ്ഥ, അത് എത്രമാത്രം മലിനീകരിക്കപ്പെട്ടിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ആ മത്സ്യത്തിലുണ്ടാകുന്ന സൂക്ഷ്മാണുക്കളുടെ സ്വഭാവവും അതിന്റെ സാന്ദ്രതയും വരുന്നത്. അതായത്, കൂടുതൽ ജൈവമാലിന്യങ്ങളുള്ള വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യത്തിന്റെ ശരീരത്തിലും പരാദജീവികളും സൂക്ഷ്മാണുക്കളും കൂടുതലായിരിക്കും. അപ്പോ അത് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടാവാനും എല്ലാമുള്ള സാധ്യത കൂടുതലാണ്. നേരെ മറിച്ച്, അത്രമാത്രം മലിനീകരിക്കപ്പെടാത്ത നല്ല ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന മത്സ്യമാണെങ്കിൽ അതിൽ പൊതുവെ ഇത്തരം സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യം താരതമ്യേന കുറവായിരിക്കും. പൊതുവിൽ നല്ല ആരോഗ്യമുള്ള ഒരു മത്സ്യത്തിന്റെ മാംസത്തിൽ പ്രത്യേകിച്ച് ബാക്ടീരിയകളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
പക്ഷേ ഏത് മത്സ്യത്തിന്റെയും പുറന്തൊലിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ശ്ലേഷ്മ ദ്രാവകം, വഴുവഴുപ്പുള്ള ദ്രാവകത്തിലും അതിന്റെ ചെകിളപ്പൂക്കളിലും പിന്നെ അതിന്റെ കുടലിലും സൂക്ഷ്മാണുക്കൾ ഉണ്ടായിരിക്കും. അത് വേണ്ട രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് വൃത്തിയോടെയല്ല കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആ കൈകാര്യം ചെയ്യുന്ന മനുഷ്യരിലുള്ള അല്ലെങ്കിൽ ചുറ്റുപാടുകളിലുള്ള സൂക്ഷ്മാണുക്കളും കൂടെ ഈ മത്സ്യത്തിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെ അതിലുള്ള സൂക്ഷ്മാണുക്കളെ സാന്നിധ്യം കൂട്ടുന്നു, പെട്ടെന്ന് തന്നെ മത്സ്യം കേടാവാൻ സാഹചര്യം ഒരുക്കുന്നു. അപ്പം അത് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല വഴി വൃത്തിയോടെയും ശുചിത്വത്തോടെയും നമ്മൾ കൈകാര്യം ചെയ്യുക, അത്തരം ചുറ്റുപാടുകളിൽ മാത്രം ഇത് സംസ്കരിക്കുക, നല്ല വൃത്തിയുള്ള ഐസും വെള്ളവും മാത്രം ഇതിന്റെ സംസ്കരണത്തിനും വൃത്തിയാക്കാനും ഉപയോഗിക്കുക, താരതമ്യേന മാലിന്യരഹിതമായ ചുറ്റുപാടുകളിൽ നിന്നുള്ള മീൻ പിടിക്കുക ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ. പിന്നെ കൂടെ തന്നെ പിടിച്ച ഉടനെ തന്നെ പറ്റുന്ന എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ ചെകിളപ്പൂക്കളും കുടലും വയറിനകത്തുള്ള അവയവങ്ങൾ മുഴുവനും, വയറിനകത്തൊരു ഒരു കറുപ്പ് കലർന്ന തവിട്ട് നിറത്തിലുള്ളൊരു പാടയും കൂടെ ഉണ്ടാവും, ആ പാടയടക്കം വയറിനുള്ളിലുള്ള ആന്തര അവയവങ്ങൾ മുഴുവനും നീക്കം ചെയ്യുക, പുറത്തുള്ള ശ്ലേഷ്മ ദ്രാവകം വൃത്തിയായി കഴുകി കളയുക, ചെകിളപ്പൂക്കളിലും രക്തവും എല്ലാം കഴുകി കളഞ്ഞ് വൃത്തിയാക്കി അതും തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കി ഐസ് ഇട്ട് സൂക്ഷിക്കുക. പിടിച്ച ഉടനെ തന്നെ നല്ല വെള്ളത്തിൽ നിന്ന്, നല്ല വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മാലിന്യം ഇല്ലാത്ത വെള്ളത്തിൽ നിന്ന് പിടിച്ച മത്സ്യത്തിനെ വേണ്ട രീതിയിൽ ഇതുപോലെ തണുത്ത വെള്ളത്തിൽ കഴുകി ഇത്തരത്തിൽ വൃത്തിയാക്കി ഐസിട്ട് ശീതീകരിച്ച് മത്സ്യത്തിനെ അതിന്റെ ഗുണനിലവാരം നമുക്ക് രണ്ടാഴ്ച വരെ നിലനിർത്താൻ കഴിയും. പക്ഷെ പിടിക്കുന്ന എല്ലാ മത്സ്യത്തെയും നമ്മൾ ഇതുപോലെ തന്നെ സംസ്കരിക്കാനും ക്ലീൻ ചെയ്യാനും പറ്റിയെന്ന് വരില്ല. ഇപ്പൊ ഒരുപാട് മത്തിയോ അയലയോ ഒക്കെ ഒരുമിച്ച് നമ്മൾ ബോട്ടിൽ പിടിക്കുന്ന സമയത്ത് ഉടനെ തന്നെ അതിന്റെ കുടലും ചെകിളപ്പൂക്കളും എല്ലാം ഒന്നും കളയാനൊന്നും പറ്റില്ല. അതൊക്കെ പൊതുവിൽ വലിയ മീനുകൾ, അതായത് ട്യൂണ, മാർലിൻ പോലെയൊക്കെയുള്ള വലിയ വലിയ മീനുകൾ കിട്ടുമ്പം അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ മത്സ്യങ്ങളെ നമ്മൾ ഏറ്റവും കുറഞ്ഞത് നമ്മൾ കൂടുതലൊന്നും അത് അന്തരീക്ഷ താപനിലയിലോ അല്ലെങ്കിൽ ചൂട് കൂടിയ താപനിലയിലോ വെക്കാതെ ഏറ്റവും പെട്ടെന്ന് തന്നെ അതിനെ ശീതീകരിച്ച് സൂക്ഷിക്കുക എന്നുള്ളതാണ് കാര്യം. അപ്പം വേണ്ട രീതിയിൽ നമ്മൾ അതിന്റെ കുടലും ചെകിളപ്പൂക്കളും ഒന്നും നമ്മൾ കളഞ്ഞില്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെയുള്ള സൂക്ഷ്മാണുക്കൾ അതിന്റെ കോശസ്തരവും ശരീരത്തിലെ മെംബ്രൈനുകളും തുളച്ച് അതിനുള്ളിലൂടെ ശരീരത്തിലെ മസിലുകളിലേക്കും കൂടെ കയറി പെട്ടെന്ന് തന്നെ അതിന്റെ മാംസം അഴുകാൻ കാരണമാകുന്നു. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെകിളപ്പൂക്കളും കുടലും വയറിനുള്ളിലുള്ള ആന്തരാവയവങ്ങളും എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകിയെടുക്കുന്നത്. അതോടെ തന്നെ ആ ഒരു മത്സ്യത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യം പരമാവധി കുറയ്ക്കാൻ പറ്റും. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യത്തിലെ രക്തം അതിൽ തന്നെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മത്സ്യം അഴുകാൻ സാധ്യത കൂടുതലാണ്. കാരണം രക്തത്തിലുള്ള ഇരുമ്പ്, ചെമ്പ് പോലുള്ള സാധനങ്ങളൊക്കെ അതിലുള്ള കൊഴുപ്പ് പെട്ടെന്ന് കനച്ചു പോകാനും പെട്ടെന്ന് മത്സ്യത്തിന് ഒരുതരം ഉണക്കമീൻ ചൊവയും മണവും വരാനും കാരണമാകുന്നു. അതുകൊണ്ട് അതിന്റെ ഇത്തരം ചെകിളപ്പൂക്കളും ബാക്കിയുള്ള ആന്തര അവയവങ്ങളും എല്ലാം ക്ലീൻ ചെയ്യുന്നതോടൊപ്പം പരമാവധി രക്തവും കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. പക്ഷെ ഇതൊക്കെ വലിയ തരം മത്സ്യങ്ങളിലേ കഴിയൂ. ചെറിയ മത്സ്യങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഐസ് ഇട്ട് സൂക്ഷിക്കുക, എത്രയും പെട്ടെന്ന് വിപണനം നടത്തുക. ഒരു ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ അത് അതിന്റെ ഉപഭോക്താവിന്റെ കയ്യിലെത്തി അത് ഭക്ഷിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും ശ്രമിക്കണം. മത്സ്യം എന്നല്ല, പൊതുവെ എല്ലാ ഭക്ഷണ സാധനങ്ങളിലും അതെ. മത്സ്യം കേടാവാനുള്ള ഏറ്റവും വലിയ കാരണം അതിലുള്ള സൂക്ഷ്മാണുക്കളും അതിലുള്ള എൻസൈമുകള്, രാസാഗ്നികൾ, അതും പിന്നെ അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ മത്സ്യത്തിലുള്ള കൊഴുപ്പിൽ പ്രവർത്തിക്കുന്നതും ഒക്കെയാണ്. ഇതിലെ സൂക്ഷ്മാണുക്കളും എൻസൈമുകളും ഒക്കെ അതിലുള്ള പോഷകങ്ങളെ വിഘടിച്ച് പലതരത്തിലുള്ള വിഷപദാർത്ഥങ്ങളും ആക്കി മാറ്റും. ഇതെല്ലാം തടയപ്പെടേണ്ടതാണ്. ഈ ഐസ് ഇട്ട് കഴിയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഐസ് ഇട്ടോ അല്ലാതെയോ നമ്മൾ അതിന്റെ താപനില താഴ്ത്തി കഴിഞ്ഞാൽ അതിലുള്ള സൂക്ഷ്മാണുക്കളുടെയും പിന്നെ ഇത്തരം രാസാഗ്നികളുടെയും ഒക്കെ പ്രവർത്തനം പരമാവധി മന്ദീഭവിപ്പിക്കുന്നു. അപ്പൊ അതങ്ങ് പരമാവധി പ്രവർത്തനം കുറയുമ്പോൾ അതിനനുസരിച്ച് അതിന്റെ സൂക്ഷിപ്പ് കാലാവധിയും കൂടുതലാവുന്നു. പക്ഷേ ഐസിട്ട് ശീതീകരിച്ചാലും ഏത് തരത്തിൽ ശീതീകരിച്ചാലും അതിന്റെ താപനില 0°C മുകളിലാണെങ്കിൽ അല്ലെങ്കിൽ 0°C അതിലെ മുഴുവൻ സൂക്ഷ്മാണുക്കളും രാസാഗ്നികളുടെയും പ്രവർത്തനം പൂർണ്ണമായി നമുക്ക് നിയന്ത്രിക്കാനും അത് ഇല്ലാതാക്കാനും കഴിയില്ല. പക്ഷേ ഒരുപാട് അതിന്റെ ആ ഒരു പ്രവർത്തനത്തിന്റെ തോത് പരമാവധി കുറയ്ക്കാനേ കഴിയൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ സൂക്ഷിപ്പ് കാലാവധി ഒന്നോ രണ്ടോ ആഴ്ച കൂടുതലാക്കി എടുക്കാൻ പറ്റും. പക്ഷേ
ശീതീകരിച്ച് മരവിപ്പിച്ച് ഫ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ മത്സ്യത്തിൻ്റെ സൂക്ഷിപ്പ് കാലാവധി വളരെയധികം നമുക്ക് കൂട്ടാൻ പറ്റും. അതായത് മത്സ്യം പിടിച്ച ഉടനെ തന്നെ നമ്മൾ അത് ഈ മേൽ പറഞ്ഞ രീതിയിലൊക്കെ ക്ലീൻ ചെയ്ത് അത് ഫ്രീസ് ചെയ്യുക. ഒരു -35 മുതൽ -40 ഡിഗ്രി വരെ താപനിലയിൽ അത് ശീതീകരിച്ച് മരവിപ്പിച്ച് ഫ്രീസ് ചെയ്തിട്ട് അതിനുശേഷം -18 മുതൽ -20 ഡിഗ്രി സെൽഷ്യസിൽ നമ്മളത് സൂക്ഷിച്ചു വയ്ക്കുക. അതായത് പ്രാഥമിക ശീതീകരണത്തിന് ഫ്രീസിങ്ങിന് ശേഷം നമ്മൾ അത് കോൾഡ് സ്റ്റോറേജിൽ സൂക്ഷിച്ചു വെക്കുമ്പോഴും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ്റെ സമയത്തും ഒക്കെ അതിൻ്റെ താപനില ഒരു -18നേക്കാളും ഉയരാൻ പാടില്ല. ആ ഒരു താപനിലയിൽ നമ്മളത് സൂക്ഷിച്ചു വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത് 5-6 മാസമോ ചിലപ്പോൾ 1 വർഷത്തോളമൊക്കെ നമുക്ക് ഒരു കേടുമില്ലാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പക്ഷേ അതിലും ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ശീതീകരിച്ച് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുമ്പം സൂക്ഷ്മാണുക്കളോ അല്ലെങ്കിൽ അതിലുള്ള എൻസൈമുകളോ അതായത് രാസാഗ്നികളോ പ്രവർത്തിക്കില്ല. പക്ഷേ അതിൽ ഓക്സിജൻ പ്രവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അന്തരീക്ഷ ഓക്സിജൻ മത്സ്യത്തിലെ കൊഴുപ്പ് കലകളോട് പ്രവർത്തിച്ച് അത് ഓക്സീകരണം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതല്ലാതെ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട് ഫ്രീസ് ചെയ്ത് വെക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ. അതായത് ഫ്രീസറിനുള്ളിലുള്ള അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൾഡ് സ്റ്റോറേജിനുള്ളിലുള്ള താപനില വളരെ താഴെയായതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ള ജലാംശത്തിന്റെ സാന്നിധ്യം വളരെ കുറവായിരിക്കും. നമുക്കറിയാലോ, നമുക്ക് ഒരുപാട് തണുപ്പുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരണ്ട കാലാവസ്ഥയായിട്ടാണ് നമുക്ക് തോന്നുക. ഇപ്പം ഊട്ടി കൊടൈക്കനാലൊക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് നമ്മുടെ തൊലിയൊക്കെ വരണ്ടിരിക്കുന്നത് പോലെ തോന്നില്ലേ? അതുപോലെ തന്നെയാണ്. അതായത് ഫ്രിഡ്ജിനകത്ത് നമ്മളൊരു പച്ചക്കറിയോ മറ്റോ തുറന്നു വെച്ച് കഴിഞ്ഞാൽ, വെണ്ടയ്ക്കയോ മറ്റെന്തെങ്കിലുമൊക്കെ നമ്മൾ തുറന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ചീഞ്ഞു പോവുകയല്ല ചെയ്യുക, അത് ഉണങ്ങി പോവുക ചെയ്യുക. അതിന്റെ കാരണം ഇതാണ്. അതായത് അതിന്റെ ഊഷ്മാവ് കുറയുംതോറും, അന്തരീക്ഷ ഊഷ്മാവ് കുറയുംതോറും ആ അന്തരീക്ഷത്തിന്റെ ജലാംശത്തിനെ പിടിച്ച് നിർത്താനുള്ള കഴിവ് കുറവായിരിക്കും. അപ്പം അത് കൂടുതൽ കൂടുതൽ വരണ്ട ഒരു കാലാവസ്ഥയായിരിക്കും. അപ്പൊ അത് തന്നെയാണ് നമുക്ക് കോൾഡ് സ്റ്റോറേജിനുള്ളിലും ഫ്രീസറിനുള്ളിലും ഒക്കെ പ്രതീക്ഷിക്കാനുള്ളത്. അതില് അന്തരീക്ഷത്തിലെ ജലാംശം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ആ അന്തരീക്ഷത്തിലേക്ക് മത്സ്യത്തിലുള്ള വെള്ളം പെട്ടെന്ന് തന്നെ നീരാവിയായി പോകാനുള്ള ആവിയായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മത്സ്യത്തിന്റെ ആ ഉപരിതല ഭാഗത്ത് വെള്ളം മുഴുവനും ആവിയായി പോയി അതൊരു തരം ഫ്രീസർ ബേൺ എന്ന് നമ്മൾ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അതായത് പുറംഭാഗം മുഴുവനും ഒരുതരം ഒരു ചോക്കി വൈറ്റ്, ഒരു വെള്ള കളറിൽ ഉള്ളൊരു കാഴ്ചയ്ക്ക് അങ്ങനെയായി മാറും. കഴിക്കുമ്പോഴാണെങ്കിൽ അതിൻ്റെ ഒരു ജ്യൂസിനെസ്, അതിൻ്റെ ആ ഒരു മാംസളത നഷ്ടപ്പെടും, അതിൻ്റെ രുചി നഷ്ടപ്പെടും, അതിൻ്റെയൊക്കെ സാധ്യതയുണ്ട്. അപ്പം അത് ഒഴിവാക്കാനും കൂടെ, അതായത് ഓക്സീകരണം നടക്കാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ഫ്രീസർ ബേൺ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് രണ്ടും ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നന്നായി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി, അതായത് ചെകിളപ്പൂക്കളും കൊടലും ബാക്കി പുറമേയുള്ള ശ്ലേഷ്മ ദ്രാവകവും രക്തവും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയ മത്സ്യം നല്ല ഫ്രീസർ ബോക്സുകൾ, പ്ലാസ്റ്റിക് ബോക്സ് പോലെയുള്ളതിൽ ആക്കി അതിൽ വെള്ളം വെച്ച്, നികക്കെ വെള്ളം വെച്ച് അതിനകത്ത് എന്തെങ്കിലും വായുകുമിളകൾ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. അപ്പം അത് ആ വായുകുമിളകളും മുകളിലേക്ക് അതിൽ നിന്ന് പോയിട്ടുണ്ടാവും. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം അത് അടച്ച് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കുക. ഈ മത്സ്യത്തിനോട് നേരിട്ട് അന്തരീക്ഷ ഓക്സിജന്റെ പ്രവർത്തനവും നമുക്ക് തടയാൻ പറ്റും. പിന്നെ മത്സ്യത്തിൽ നിന്നുള്ള നേരിട്ടുള്ള വെള്ളം നീരാവിയായി നഷ്ടപ്പെടാനുള്ള സാധ്യതയും അതുമൂലമുള്ള ഫ്രീസർ ബേൺ എന്നുള്ള ഒരു അവസ്ഥ വരാനുള്ള സാധ്യതയും കുറയും. അങ്ങനെ വെക്കുന്ന മത്സ്യത്തിന് കനച്ച മണമോ രുചിയോ ഒന്നും ഇല്ലാതെ ഗുണനിലവാരത്തോടെ തന്നെ നമുക്ക് കൂടുതൽ കാലം ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. ഫ്രീസറിനകത്ത് ഒരിക്കലും സൂക്ഷ്മാണുക്കളോ രാസാഗ്നികളോ ഒന്നും പ്രവർത്തിക്കില്ല. പിന്നെ ഉണ്ടാക്കാനുള്ള സാധ്യത ഓക്സീകരണമാണ്. അത് ഇങ്ങനെയാണ്, ഇത്തരം ഒരു പ്രവർത്തിക്ക് പറയുന്നതാണ് ഗ്ലേസിംഗ് എന്ന്. അതായത് വെള്ളം വെച്ച് നിറച്ച പാത്രത്തിനകത്ത് വെള്ളത്തിലിട്ട രീതിയിൽ മത്സ്യം വെച്ച് അത് ശീതീകരിച്ച് ഫ്രീസ് ചെയ്യുക. അപ്പം മത്സ്യത്തിന്റെ ചുറ്റുവട്ടവും ഉപരിതലം മുഴുവനും ഐസിന്റെ ഒരു കോട്ടിംഗ് ഉള്ളത് കൊണ്ട് തന്നെ അത് പരമാവധി സംരക്ഷിക്കപ്പെടുക ചെയ്യുന്നത്. അങ്ങനെ വെക്കുന്ന അത് ഇപ്പം നമുക്ക് വീട്ടാവശ്യത്തിനാണെങ്കിലും അത്തരത്തിൽ സൂക്ഷിച്ചു വെക്കുന്ന മത്സ്യത്തിന് കൂടുതൽ കാലം നമുക്ക് പുതുമയോടെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അല്ലെങ്കിൽ കൂടുതൽ കൊഴുപ്പ് കൂടിയ മത്സ്യമായ മത്തി, കൊഴുവ, അയില പോലെയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ ഒരുതരം കനച്ച മണം രുചിയും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ വെള്ളം വൃത്തിയാക്കി കഴുകിയെടുത്ത് പ്ലാസ്റ്റിക് ബോക്സിലാക്കി വെള്ളം ചേർത്ത് ഗ്ലേസ് ചെയ്ത് ഫ്രീസ് ചെയ്ത മത്സ്യം നമുക്ക് കൂടുതൽ കാലം, ഒരുപാട് കാലം നമുക്ക് കേടുവരാതെ, രുചിയോ മണമോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണനിലവാരമോ നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും.
മത്സ്യം നമ്മൾ സംസ്കരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള വിഭവങ്ങളാക്കാൻ പറ്റും, പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ചിലത് ഭക്ഷ്യയോഗ്യമായതായിരിക്കും, ചിലത് ഭക്ഷ്യേതര ഉപയോഗത്തിനുള്ളതായിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള ഉപയോഗങ്ങളുള്ള ഇതുണ്ട്. ഇപ്പം പക്ഷെ പൊതുവിൽ മത്സ്യത്തിന്റെ ഉപയോഗത്തിൽ ഇപ്പം നമുക്ക് മത്സ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭക്ഷ്യ വസ്തുവായിട്ട് തന്നെയാണ് നമ്മുടെ മനസ്സിൽ വരിക. കാരണം അതിന്റെ ബഹുഭൂരിപക്ഷവും 95% കൂടുതലും മത്സ്യം നമ്മൾ ഉപയോഗിക്കുന്നത് ആസ് എ ഫുഡ്, ഒരു ഭക്ഷണമായിട്ട് തന്നെയാണ്. വളരെ കുറച്ച് അതിനെ അലങ്കാര മത്സ്യം എന്നുള്ള രീതിയിൽ, പിന്നെ ബാക്കി കുറേയൊക്കെ വേറെ ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നു, കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ, ഫാർമസ്യൂട്ടിക്കൽ മരുന്ന്, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റുകൾ, അങ്ങനെ പലതരത്തിലുള്ളതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മത്സ്യത്തിന്റെ ഭക്ഷ്യോപയോഗത്തിന് പൊതുവേ നമ്മൾ ചെയ്യുന്നത് ഒന്നും ചെയ്യാതെ തന്നെ, അതായത് പ്രത്യേകിച്ച് ഒരു എക്സ്ട്രാ വാല്യൂ അഡീഷൻ ഒന്നും ചെയ്യാതെ, ഒന്നുകിൽ ശീതീകരിച്ച് ഐസിട്ട് ശീതീകരിച്ചോ അല്ലെങ്കിൽ അത് മരവിപ്പിച്ച് ഫ്രീസ് ചെയ്തിട്ടോ നമ്മളത് സൂക്ഷിച്ചു വെച്ചിട്ട് അത് ആ രീതിയിൽ തന്നെ നമ്മളത് ട്രാൻസ്പോർട്ട് ചെയ്ത് പല രാജ്യങ്ങളിലും നമ്മൾ വിപണനം നടത്തുന്നതൊക്കെ ചെയ്യുന്നു. പക്ഷെ അതിൽ ഒരു കോൾഡ് ചെയിൻ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അതായത് പിടിക്കുന്നത് മുതൽ അവസാനം ഉപഭോക്താവിന്റെ കയ്യിൽ എത്തി അയാൾ ഉപയോഗിക്കുന്നത് വരെ നമ്മൾ നിർദ്ദേശിച്ച ആ ഒരു താപനിലയിൽ തന്നെ അത് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ ഈ ഒരു ശീതീകരിച്ച് ഉള്ള വാല്യൂ അഡീഷൻ അല്ലെങ്കിൽ മൂല്യവർദ്ധനവ് എന്നുള്ളത് നടക്കാതെ പോവും. അപ്പൊ നമ്മുടെ രാജ്യത്ത് അത് അതങ്ങ് ഡെവലപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ, പല വികസിത രാജ്യങ്ങളിലും പക്ഷെ അത് ഇപ്പം വളരെ സാധാരണയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഓൺലൈൻ ഫിഷ് മാർക്കറ്റിങ്ങിലൊക്കെ ഒന്നുകിൽ നമ്മൾ ഐസിട്ട മത്സ്യം അതല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത മത്സ്യമൊക്കെ നമുക്ക് വാങ്ങാനും കിട്ടുന്നുണ്ട്. അത്തരത്തിലൊക്കെ തന്നെ ഇപ്പം സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ശാസ്ത്രീയമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന മത്സ്യ മാർക്കറ്റുകളിലും ഒക്കെ ഈ കോൾഡ് ചെയിൻ സിസ്റ്റം നന്നായി കൊണ്ടുപോകുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൽ കൂടുതൽ കൂടുതൽ വികസിച്ച് വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് പരമ്പരാഗത മത്സ്യോൽപ്പന്നങ്ങളായിട്ടുള്ള ഉണക്ക മത്സ്യം, പുകച്ച് ഉണക്കിയ മത്സ്യം, ഉപ്പിട്ടുണക്കിയ മത്സ്യം, മത്സ്യ അച്ചാറ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിനൊക്കെ വലിയ തരത്തിലുള്ള ടെക്നോളജി, സാങ്കേതിക വിദ്യകളൊന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് തന്നെ ആൾക്കാർ മത്സ്യത്തിന്റെ സൂക്ഷിപ്പ് കാലാവധി കൂട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന രീതികളാണിതൊക്കെ. പിന്നെ മത്സ്യത്തിന്റെ ബൈ പ്രോഡക്റ്റുകൾ പലതും ഉണ്ട്. അതായത് നമ്മൾ ഭക്ഷ്യേതര മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്, അതായത് തിമിംഗല ഛർദി, മുത്ത്, അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെ കൈറ്റോസാൻ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റുകൾ. പിന്നെ ഭക്ഷ്യ ഉപയോഗത്തിനുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഗ്ലോബലി തന്നെ നമ്മൾ കേരളത്തിൽ അറിയുന്നത് മത്സ്യം കറി വെച്ചതോ വറുത്തതോ ആയിട്ടുള്ളത് മാത്രമായിരിക്കാം. പക്ഷെ അത് മാത്രമല്ല, നമുക്ക് ആഗോളാടിസ്ഥാനത്തിലുള്ള മത്സ്യത്തിന്റെ ഭക്ഷ്യോപയോഗത്തിനുള്ള ഉൽപ്പന്നങ്ങൾ പലതരത്തിലുണ്ട്. അതായത് പച്ചയ്ക്ക് പോലും ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള മത്സ്യം പച്ചയ്ക്ക് പോലും പലതരത്തിലും ഉണ്ടാക്കി മിനിമം രീതിയിൽ തന്നെ സംസ്കരിച്ചിട്ട് കഴിക്കുന്നത്, അതാണ് സുഷി, സഷിമി എന്നൊക്കെ പറയുന്ന ജപ്പാന്റെ പ്രോഡക്റ്റുകൾ. അതിപ്പോ പല രാജ്യങ്ങളിലും ഉണ്ട്. അതുപോലെ മത്സ്യത്തിന്റെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട്, അതായത് മത്സ്യം അരച്ച മത്സ്യം വെച്ചിട്ടുണ്ടാക്കുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ട്. സുറിമി, ഫിഷ് കേക്ക്, ഫിഷ് സ്റ്റിക്ക് എന്നൊക്കെ പറയുന്ന ഒരുപാട് സാധനങ്ങൾ, ഫിഷ് ബോളുകൾ ഒക്കെ, കട്ട്ലറ്റും, നമ്മുടെ കട്ട്ലറ്റ് പോലുള്ള സാധനങ്ങളും ഇങ്ങനെ ഫിഷ് മിൻസ് വെച്ചിട്ടുണ്ടാക്കുന്നത് തന്നെയാണ്. മീൻ അരച്ചത് കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ട് സംസ്കരിച്ചെടുത്തതാണ് സുറിമി എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. മാരിനേഷൻ ചെയ്തിട്ടുള്ളത്, അതായത് നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ ചെയ്യുന്ന സ്പൈസസും എല്ലാം ചേർത്ത് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലും ഇതിന്റെ സൂക്ഷിപ്പ് കാലാവധി വീണ്ടും വർദ്ധിപ്പിക്കും. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെയുള്ള പലതരത്തിലുള്ള ഗവേഷണങ്ങൾ നടന്നു വരുന്നു. ഒരുപാട് തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പല രാജ്യങ്ങളിലെയും ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മുടെ നാട്ടിലും ഫെമിലിയറൈസ് ചെയ്തു വരുന്നു. നമ്മുടെ നാട്ടിലുള്ള പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഇപ്പം മറ്റുള്ള പല രാജ്യങ്ങളിലും, ഇപ്പൊ കപ്പ മീൻകറി എന്ന് പറയുന്നത് പല രാജ്യങ്ങളിലും അത് പരിചയമില്ലാത്ത പല ആൾക്കാർക്കും പല നാട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു വരുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫിഷ് കറി, ഫിഷ് റൈസ്, ഫിഷ് ഫ്രൈ എന്നൊക്കെ പോലെ. ഇപ്പൊ ഗോവയിലൊക്കെ കിട്ടുന്ന മത്സ്യം വറുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ബാറ്ററിങ്ങും കൂടെ ചേർത്തിട്ട്, അതായത് റവ ഒക്കെ വെച്ചിട്ടുള്ള ഒരു കോട്ടിങ്ങും കൂടെ ചേർത്ത് വറക്കുന്നതായിരിക്കും. അപ്പൊ അത്തരത്തിൽ പലതരത്തിലുള്ള ഭക്ഷ്യ ഉപയോഗത്തിനുള്ള പല മൂല്യവർദ്ധിത മത്സ്യ ഭക്ഷ്യവസ്തുക്കളുണ്ട്. പ്രാഥമിക മത്സ്യ സംസ്കരണ രീതികളും ശീതീകരണ വിധിയും. ഈ വിഷയത്തിൽ ശ്രോതാക്കളോട് ഇതുവരെ സംസാരിച്ചത് കേരള സമുദ്ര പഠന സർവകലാശാലയിലെ മത്സ്യ സംസ്കരണ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷൈനി കെ. Thank you.
കാർഷിക രംഗത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സാധ്യതകൾ. പരമ്പര നാലാം ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിന്റെ തുടർഭാഗം നാളെ വൈകുന്നേരം 6:80 കിസാൻ വാണിയിൽ കേൾക്കാം. കിസാൻ വാണിയിൽ ഇനിയൊരു നാടൻ പാട്ട് കേൾക്കാം. കൊട്ടും കൂരവയും ഞാൻ പണ്ടേ മറന്നേ, പാട്ടും പാരുന്ത കേട്ട് ഞാൻ പണ്ടേ കളഞ്ഞേ. കൊട്ടും കൂരവയും ഞാൻ പണ്ടേ മറന്നേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ. കിസാൻ വാണി നിർവഹണം പി ബാലനാരായണൻ, സഹകരണം എൻ ബി ശ്യാമ. കൊറോണ വൈറസ് കെ ഖത്രെ സേ ബച്ചതേ ഹുവേ ഫസൽ കി കട്ടായി, ബിക്രി, ഖരീദ്, നൈ ഫസൽ കി ജുതായി ഓർ ബുവായി സുരക്ഷിത് ഹോ സക്തി ഹൈ അഗർ ഹം ലഗാതാർ ഹാഥോ കോ സാബുൻ ഓർ സാഫ് പാനി സേ നിയമിത് അന്തരാൽ പർ ധോതേ രഹേ. നാക് മുഹ് കോ മാസ്ക്, ഗംഛേ യാ കപ്ഡേ സേ ഢക് കർ രഖേ. ആഖ്, കാൻ, നാക്, മുഹ് ന ഛുവേ. ആപസ് മേ ദോ ഗസ് കി ദൂരി ബനായേ രഖേ. മാസ്ക് ഓർ ദോ ഗജ് കി ദൂരി കേ മന്ത്ര കോ അഭി ഹമേ ഛോഡ്നാ നഹീ ഹൈ. ഫസലോ കി ബുവായി ഏവം കട്ടായി കർതേ സമയ് ആപസ് മേ കം സേ കം
दो गज की दूरी बनाए रखें। फसल की कटाई करने के बाद छोटे छोटे ढेरों में इकट्ठा करें। कृषि के औजारों की समय समय पर सफाई करें। एक दूसरे के साथ औजारों की अदला बदली न करें। श्रमिकों के शौचालयों और हाथ धोने की जगह की ठीक से सफाई जरूरी है। बुआई, कटाई एवं मड़ाई के दौरान इस बात का ध्यान रखें कि इन स्थानों के आसपास कोई थूके नहीं। कंबाइन, हार्वेस्टर, थ्रेशर, जुताई और बुआई की मशीनों को इस्तेमाल से पहले साफ करें। मशीनों के इस्तेमाल से पहले और इस्तेमाल के बाद हाथ साबुन से साफ करें। वाहनों, बोरियों, थैलियों और पैकिंग के दूसरे सामान की साफ सफाई पर भी खास ध्यान दें। खरीद केंद्र पर आने से पहले किसानों एवं श्रमिकों की जांच। खरीद केंद्रों पर भीड़ न लगाएं एवं किसानों को बारी बारी से बुलाएं। गोदामों पर खरीदी हुई फसल को लेने में शीघ्रता करें ताकि किसानों एवं श्रमिकों को रुकना ना पड़े। कोरोना के खतरे से बचाव और अधिक जानकारी के लिए आरोग्य सेतु ऐप डाउनलोड करें। देश में खाद्य सुरक्षा के ये सिपाही भोजन की निरंतर उपलब्धता को सुनिश्चित करते हैं। किसान स्वस्थ रहें, तभी हम कोरोना वायरस से जीत पाएंगे, आगे बढ़ पाएंगे। किसान सबल, देश प्रबल। ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.